എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം. കവിതയ്ക്ക് പ്രാധാന്യമുള്ള ഒരു സംഗീതശാഖയാണല്ലോ ഗസൽ. സംഗീതത്തെക്കാൾ കവിതയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു മേഖല. ഞാൻ പറഞ്ഞു വരുന്നത്, മലയാളത്തിൽ ഗസലുകൾ അതിൻ്റെ നിയമമനുസരിച്ച് എഴുതി ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നതാണ്. യഥാർത്ഥത്തിൽ ഇല്ല, നിലവിൽ അപൂർവം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഗസൽ എഴുതുന്നതിന് കുറേ നിയമങ്ങളുണ്ട്. അത് ഗസലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഹിന്ദുസ്ഥാനി സംഗീതവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എങ്കിലും സാധാരണ ആസ്വാദകർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഗസൽ എഴുതുന്നതിന് കുറേ നിയമങ്ങളുണ്ട്. മത്ല, മക്ത, തക്ലൂസ്, റദീഫ് കാഫിയ തുടങ്ങിയ കുറേ നിയമങ്ങൾ, അതിൻ്റെ ബെഹർ ഒക്കെ കുറേ ഉണ്ട്. അപ്പോൾ മലയാളത്തിൽ ഒരു സാധാരണ കവിത എഴുതാൻ തന്നെ വലിയ പ്രയാസമാണ്. മലയാളം എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് കുറേ പരിമിതികളുള്ള ഒരു ലാംഗ്വേജാണ്. പക്ഷേ മലയാളത്തിൽ ഗസലുകൾ എഴുതപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കേൾക്കുന്നതിൽ, ഇത് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷവും അതല്ല എന്നാണ് സത്യം. എന്നുവെച്ചാൽ നല്ല കവിതകളാണ്, നല്ല ഗീത് എന്ന കാറ്റഗറിയിൽ മാത്രമേ അതിനെ നമുക്ക് പെടുത്താൻ പറ്റുള്ളൂ. മനോഹരമായ ഗാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഗസൽ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ യഥാർത്ഥ ഗസൽ മലയാളത്തിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഗുരുജി വിജയ് സുർസൻ, അദ്ദേഹം ഈ മലയാളത്തിൽ ഗസലുകൾ എഴുതി അതിശയിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ആൽബം അതാരും അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു വ്യക്തിപരമായി എനിക്ക് തോന്നുന്നു അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷേ ഗസൽ രംഗത്ത് നിൽക്കുന്നവരെല്ലാവരും കേട്ടിട്ടുണ്ടാവും. മൃദു മൽഹാർ എന്ന പേരിൽ അദ്ദേഹം ഒരു 8ഓളം ഗസലുകൾ എഴുതി. അത് പണ്ഡിറ്റ് രമേശ് നാരായണനാണ്, അദ്ദേഹമാണ് അത് സംഗീതം നൽകിയത്. ഈ ഗസലുകളിൽ എനിക്ക് പ്രിയപ്പെട്ട ഒരു ഗസൽ എനിക്ക് ഈയിടെ വേദിയിൽ പാടാനൊരു അവസരം കിട്ടി. അത് ഞാൻ ഇതോടൊപ്പം പ്ലേ ചെയ്യുകയാണ്. എല്ലാവരും അതിനെ കണ്ട് അനുഗ്രഹിക്കണം. എല്ലാവരുടെയും പ്രോത്സാഹനം വേണം. ഒന്ന് ശ്രദ്ധിക്കൂ, ഇതിലെ വരികളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ പറയുന്ന റദീഫ് കാഫിയ പോലുള്ള നിയമങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ട് മലയാളത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള അപൂർവം ഗസലുകളിൽ ഒന്നാണ് ഇപ്പോൾ ഈ അവതരിപ്പിക്കുന്ന ഗസൽ. താങ്ക് യു. മനസ്സിൻ മരുഭൂവിൽ നിന്നെ തേടുന്നു ഞാൻ മനസ്സിൻ മരുഭൂവിൽ നിന്നെ തേടുന്നു ഞാൻ ഏകനായി. മനസ്സിൻ മരുഭൂവിൽ നിന്നെ തേടുന്നു ഞാൻ ഏകനായി. എരിയും മണലകറ്റി വെറുതെ, എരിയും മണലകറ്റി വെറുതെ തിരയുന്നു ഞാൻ മനസ്സിൻ മരുഭൂവിൽ നിന്നെ തേടുന്നു ഞാൻ ഈ വഴിയൊരു നാൾ
മനസ്സിൻ മരുഭൂവിൽ നിന്നെ തേടുന്നു ഞാൻ ഏകനാ. എന്നന്ധകാരം സൂര്യനറിയാമോ സുരസേ. എന്നന്ധകാരം സൂര്യനറിയാമോ സുരസേ. നിശയിലിന്നെൻ്റെ നിഴലിനെ തേടി നിശയിലിന്നെൻ്റെ നിഴലിനെ തേടി നീറുന്നു ഞാൻ ഏകനാ. മനസ്സിൻ മരുഭൂവിൽ നിന്നെ തേടുന്നു ഞാൻ ഏകനായി. എരിയും മണലകറ്റി വെറുതെ എരിയും മണലകറ്റി വെറുതെ തിരയുന്നു ഞാൻ ഏകനായി. മനസ്സിൻ മരുഭൂവിൽ